Hi friends, welcome back to Sahos World. In this recipe, dragon chicken is prepared. If video skip the video, you can prepare the dragon chicken. Boneless chicken is prepared. You can arrange the chicken. In this recipe, we add magnetite and 1 tablespoon of kurmulaka powder. We add the soup and stir it. ഇനി നമുക്ക് റെസ്റ്റോറൻറ്റിൽ ഒന്നും പോകാതെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ ഡ്രാഗൺ ചിക്കൻ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് പിന്നെ നമുക്ക് സിമ്പിളായിട്ട് തന്നെ വീട്ടിലും തയ്യാറാക്കി എടുക്കാൻ പറ്റും നല്ലതുപോലെ മസാല പുരട്ടിയതിന് ശേഷം നമ്മളൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം 15 മിനിറ്റിന് ശേഷം ഒരു ബാറ്റർ ഉണ്ടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക ഈ ചിക്കൻ അപ്പോൾ ആ ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം 2 ടേബിൾസ്പൂൺ മൈദ എടുത്തിട്ടുണ്ട് 2 ടേബിൾസ്പൂൺ കോൺഫ്ലവർ പിന്നെ 1 ടേബിൾസ്പൂൺ കുരുമുളക് പൊടി പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ആദ്യം ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ടയാണ് എടുത്തിട്ടുള്ളത് അത് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് ആ കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുക്കുക യോജിപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നുള്ള വെള്ളം കൂടിയും ചേർത്ത് കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഈ ബാറ്റർ ഒന്ന് ലൂസായി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് തോന ചേർത്ത് കൊടുക്കണ്ട ഒരു 4 ടേബിൾ സ്പൂണൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി പിന്നെ ഉപ്പിടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക നമ്മൾ നേരത്തെ ചിക്കനിൽ ഉപ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഉപ്പിടുന്നുള്ള ഈ മസാലയൊക്കെയുള്ള പാകത്തിന് മാത്രം ചേർത്ത് കൊടുക്കുക അപ്പോൾ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട് ഒരു ലൂസ് കൺസിസ്റ്റൻസി ആയിട്ട് വന്നിട്ടുണ്ട് ഇനി നമുക്ക് ഈ ചിക്കൻ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ ഇനി അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി എല്ലാ ഭാഗത്തേക്കും ഈ ബാറ്റർ ആവുന്ന രീതിയിൽ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക കൈ വെച്ചിട്ട് ഇനി ഇത് നമുക്കൊരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചതിന് ശേഷം നമുക്കെടുത്ത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് ഡീപ് ഫ്രൈ ആണ് ചെയ്തെടുക്കുന്നത് നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക പിന്നെ കമൻറ്റ് ചെയ്യുക അതിലൂടെ തന്നെ എനിക്കറിയാൻ പറ്റുള്ളൂ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെന്ന് ഫ്രിഡ്ജിൽ വേണമെന്നുണ്ടെങ്കിലും 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വയ്ക്കാം അല്ലെങ്കിൽ പുറത്ത് വെച്ചാലും കുഴപ്പമൊന്നുമില്ല നിങ്ങൾക്ക് അങ്ങനത്തെയൊക്കെ വീഡിയോസോ വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക ഡേ ഇൻ മൈ ലൈഫ് ആണോ അതോ കുക്കിംഗ് വീഡിയോസ് മാത്രമാണോ വേണ്ടത് വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യുക കമൻറ്റ് ബോക്സിൽ ചിക്കൻ മസാല വരട്ടിട്ട് 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് അപ്പത്തിനും പോയിട്ട് ഞാൻ സവോളയും ക്യാപ്സിക്കനും കാഷ്യൂനട്ടും വെളുത്തുള്ളിയും ഒക്കെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് വേഗം വൃത്തിയാക്കിയിട്ട് ഇനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം ബോൺലെസ് പീസ് ചിക്കൻ എടുത്തിട്ടതുപോലെ നീളത്തിൽ മുറിച്ചെടുത്തതാണ് അപ്പോൾ ഓരോന്നായിട്ട് തന്നെ വെച്ച് കൊടുക്കുക അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട് അപ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് എടുത്ത് വെച്ച് കൊടുക്കുക എണ്ണയിലേക്ക് ഡീപ്പ് ഫ്രൈ ചെയ്യുന്നതുകൊണ്ട് തന്നെ വേഗം ചിക്കൻ വേവും അപ്പോൾ നമ്മളൊരു 3 മിനിറ്റ് നന്നായിട്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കുക ഇതിപ്പോൾ ചിക്കൻ ഇവിടെ വെന്തിട്ടുണ്ട് നമ്മളിത് കോരി മാറ്റിയാണ് ഇനി ഇതുപോലെ ബാക്കിയുള്ളതൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് എല്ലാതും കൂടെ പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട് ഇനി ഇതിൻ്റെ മസാല ഉണ്ടാക്കാൻ വേണ്ടി അതിലേക്ക് 1.5 സവോളയാണ് എടുത്തിട്ടുള്ളത് പിന്നെ 1 ക്യാപ്സിക്കൻ മുഴുവനായിട്ട് എടുത്തിട്ടുള്ളതാണ് നീളത്തിലാണ് ക്യാപ്സിക്കൻ അരിഞ്ഞെടുത്തിട്ടുള്ളത് പിന്നെ ഉണക്കമുളക് വെളുത്തുള്ളി കാഷ്യൂനട്ടാണ് എടുത്തിട്ടുള്ളത് ഇനി പാൻ എടുത്തിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്ത് നന്നായി ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട് ഇനി അതിലേക്ക് വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഉണക്കമുളക് ഒന്ന് ചെറുതായി പൊട്ടിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് ഉണക്കമുളകൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ അപ്പോൾ നമ്മുടെ എരിവൊക്കെ നമ്മുടെ ഇഷ്ടമാണ് ഓരോരുത്തരുടെ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക ഇതൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം വെളുത്തുള്ളി മൂപ്പിച്ചെടുക്കുമ്പോഴും വറ്റൽമുളക് മൂപ്പിച്ചെടുക്കുമ്പോഴും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക തീ കുറച്ച് വയ്ക്കാൻ ഇനി ഇതിലേക്ക് സവോള ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നല്ലതുപോലെ തന്നെ വഴറ്റി കൊടുക്കുക വേഗം വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ടൊരു നുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക ശരിക്കും ഉപ്പിടാതെ വഴറ്റി കൊടുക്കുന്നതാണ് നല്ലത് സവോള നമ്മൾ വേഗം എല്ലാവരും വേഗം ഉപ്പിട്ട് കൊടുക്കുമ്പോഴേ വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് രണ്ട് രീതിയിലും ചെയ്താലും കുഴപ്പമൊന്നുമില്ല
സവോള നല്ലതുപോലെ തന്നെ വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കാം. സവോള അത്യാവശ്യം നല്ലതുപോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കൻ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കൻ ഒരു പച്ചച്ചോയ ഉണ്ടാവും, അത് പോകുന്നത് വരെ വഴറ്റി കൊടുക്കുക. ഉള്ളി, ക്യാപ്സിക്കൻ അങ്ങനത്തെയൊക്കെ വഴറ്റിയെടുക്കുമ്പോൾ നമ്മൾ തീ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെയ്തെടുക്കാവും നല്ലത്. അതുപോലെ നമ്മൾ തൂമിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ വേഗം നമുക്ക് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് കുക്ക് ചെയ്യുക. ക്യാപ്സിക്കം നല്ലതുപോലെ തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്, ആ പച്ചമണം പോകുന്നത് വരെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാഷ്യൂനട്ട് ചെറുതായി ഒന്ന് നുറുക്കിയെടുത്തത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. പുറത്ത് നല്ലതുപോലെ തന്നെ മഴ പെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെതായ ശബ്ദങ്ങളൊക്കെ ഉണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സോയ സോസ് ആണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ഉപ്പ് ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പ് നമ്മൾ നേരത്തെ ഇതിലൊക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നുള്ള മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക ഈ മസാലയ്ക്കുള്ളത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ചില്ലി സോസും ടൊമാറ്റോ സോസും കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചില്ലി സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എൻ്റെ അടുത്ത് നിന്ന് ചില്ലി സോസ് ഒഴിക്കുന്ന വീഡിയോ മിസ്സായിട്ടുണ്ട്, അപ്പോൾ അതിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ചെയ്യുമ്പോൾ 2 ടേബിൾ സ്പൂൺ ചില്ലി സോസ് ഒഴിച്ചു കൊടുക്കുക. എത്രയാണ് കൊടുക്കുന്നതിനനുസരിച്ച് പാകത്തിന് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുക. നല്ലതുപോലെ തന്നെ ഇളക്കിയെടുക്കുക എല്ലാം കൂടിയിട്ട്. അങ്ങനെ നല്ലതുപോലെ ഇളക്കിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. മസാല എല്ലാ ഭാഗത്തേക്കും ആവുന്ന രീതിയിൽ നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൽ കളർ ആഡ് ചെയ്ത് കൊടുക്കുക, റെഡ് ഫുഡ് കളർ ചേർത്ത് കൊടുക്കുക വേണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കാണുന്ന അതേ കളറിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനത് ചേർത്ത് കൊടുത്തിട്ടില്ല ഇവിടെ, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ തന്നെ ഇളക്കിയെടുത്തിട്ട് 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കുക്ക് ചെയ്തതിന് നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഡ്രാഗൺ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിൽ കുറച്ച് വെള്ളയെള്ളാണ് ഞാൻ തൂക്കി കൊടുത്തിട്ടുള്ളത്. നമുക്ക് എന്താണ് ക്യാഷ്നട്ടൊക്കെ ഉണ്ടെങ്കിൽ ക്യാഷ്നട്ടൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ക്യാപ്സിക്കം വെച്ചിട്ടും ചെയ്തെടുക്കാം. ഞാൻ ഇന്ത്യയിലുള്ളത് വെച്ച് ചെയ്തു എന്നുള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ കുഞ്ഞു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ടാകും, അതിൽ പ്രസ് ചെയ്ത് ഓൾനാക്കി സെറ്റ് ചെയ്ത് കൊടുത്താൽ ഞാൻ ഇടുന്ന വീഡിയോസിനുള്ള നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.